ഇക്കോ ഡോട്ടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവുമായി സ്വാഗതം. ഇന്ന് നമുക്കിവിടെ അതിഥിയായി ലഭിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ടൂറിസം വകുപ്പിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായി സേവനം അനുഷ്ഠിക്കുന്ന ശ്രീമതി റൂബി ജേക്കബ് പൊതുവിക്കാട്ട് ചിറയിലിനെയാണ്. PSC വഴി ഗവൺമെന്റ് സർവീസ് തുടങ്ങി ഇപ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടറായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എന്ത് തോന്നുന്നു? ആ ജൈത്രയാത്ര ഒന്ന് വിവരിക്കാമോ? ഡിഗ്രി പഠനത്തിന് ശേഷമാണ് ഞാൻ PSC ടെസ്റ്റുകൾക്ക് തയ്യാറെടുത്ത് തുടങ്ങിയത്. ഞാൻ ആദ്യം 4 ടെസ്റ്റുകളോളം എഴുതി. അതിൽ ഒരെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാ റാങ്ക് ലിസ്റ്റിലും എൻ്റെ പേര് വന്നിരുന്നു. അങ്ങനെ ഞാൻ PSC ഓഫീസിലാണ് ആദ്യമായിട്ട് ജോലി പ്രവേശിച്ചത്. അതിനുശേഷം ഞാൻ ക്ലർക്കിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു. അതിലെനിക്ക് 7-ാമത്തെ സ്ഥാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലെ ക്ലർക്കായിട്ട് ജോലി പ്രവേശിച്ചു. അതിനുശേഷം ഞാൻ വകുപ്പുതല ടെസ്റ്റുകളൊക്കെ എഴുതി, അതെല്ലാം പാസ്സായി. അങ്ങനെ മാനേജറായിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി. അത് ഒരു ഗസറ്റഡ് തസ്തികയാണ്. അങ്ങനെ മാനേജർ പോസ്റ്റിൽ നിന്നാണ് ഇപ്പോഴത്തെ ഈ തസ്തികയിലേക്ക് വന്നിട്ടുള്ളത്. ദൈവാനുഗ്രഹത്താൽ എനിക്ക് ഈ ഒരു സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴ ജില്ലയിലെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നത്. അപ്പോൾ ആ പരിപാടിയിൽ മുഖ്യമന്ത്രി, ജഡ്ജസ് തുടങ്ങിയ VVIP കളൊക്കെ പങ്കെടുത്തല്ലോ. അപ്പം ടൂറിസം വകുപ്പിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് ആലപ്പുഴയ്ക്ക് ആ സമയങ്ങളിൽ ട്രാൻസ്ഫർ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. നെഹ്റു ട്രോഫി എന്ന് മാത്രമല്ല, ജില്ലയിലെത്തുന്ന മുഖ്യമന്ത്രി, ഗവർണർ, ഹൈക്കോടതി ജഡ്ജി അതുപോലുള്ള വിശിഷ്ട അതിഥികളെ എല്ലാം പ്രോട്ടോകോൾ പ്രകാരം ടൂറിസം വകുപ്പിൻ്റെ ജില്ലാ ഓഫീസർ എന്നുള്ള നിലയിൽ ഞാൻ തന്നെയാണ് അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യേണ്ടത്. ഔദ്യോഗിക ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചലഞ്ചസ് എന്തൊക്കെയാണ്? ഒരുപാട് ചലഞ്ചസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാനിപ്പം ഓർത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ 6 മാനേജറായിട്ട് നാട്ടകം ഗസ്റ്റ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ 12 പ്രസിഡന്റ് ഗസ്റ്റ് ഹൗസിൽ വരികയാണ്. അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ രംഗത്ത് വലിയ പരിചയമൊന്നുമില്ല. എല്ലാവരും, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പലരും എന്നോട് പറഞ്ഞു, ഇപ്പം ജോയിൻ ചെയ്യേണ്ട, ഈ VIP വന്നിട്ട് പോയിട്ട് ജോയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു, ഏതായാലും നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നു, അതുകൊണ്ട് എന്തായാലും ധൈര്യമായിട്ട് ഇതിനെ നേരിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 6 തന്നെ ജോയിൻ ചെയ്തു. വൈസ് പ്രസിഡന്റ് വന്നു. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. അത് ദൈവത്തിൻ്റെ ഒരു കരുണ കൊണ്ട് എല്ലാം യാതൊരു പരാതിക്കും ഇടയാക്കാതെ ചെയ്തു തീർക്കാനായിട്ട് പറ്റി. അതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു ആദ്യത്തെ ഒരു അനുഭവമാണ്. പിന്നീട് അതുപോലെ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഔദ്യോഗിക ജീവിതവും കുടുംബജീവിതവും അങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ടുവന്നു? ഔദ്യോഗിക ജീവിതവും കുടുംബജീവിതവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ കുടുംബാംഗങ്ങളുടെ ഒരു സഹകരണം അത് തീർച്ചയായിട്ടും വേണം. അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെ മുമ്പോട്ട് പോയി. എന്നിരുന്നാലും എൻ്റെ 2 ചെറുതായിരുന്ന സമയത്ത്, ഒരാൾക്ക് 2 ഒരാൾക്ക് 6 ഉള്ള സമയത്ത് എനിക്ക് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി പോകേണ്ട വന്നു. ആ സമയത്തൊക്കെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അവർക്കൊക്കെ അവരുടെ കാര്യങ്ങൾ സ്വന്തമായ നിലയിൽ ചെയ്യാറായി. ഇപ്പോൾ പിന്നെ ഞാൻ ആലപ്പുഴയെ ജോയിൻ ചെയ്തതുകൊണ്ട് എനിക്കിപ്പം ദിവസം വീട്ടിൽ പോയി വരാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. ഈ ഗവൺമെൻറ് ജോലിക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്? എല്ലാവരും വായന നന്നായിട്ട് വായിക്കുക. അതുപോലെ തന്നെ 3 പത്രങ്ങളെങ്കിലും ദിവസം വായിക്കുക. അതുപോലെ ഇന്ത്യ ടുഡേ, കലാകൗമുദി, തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, ഇവയൊക്കെ വായിക്കുക. അതിൽ വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരു ഡയറിയിലാക്കി എഴുതി സൂക്ഷിക്കുക. പിന്നെ പരീക്ഷയുടെ ടൈം ടേബിൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തുടർച്ചയായിട്ട് പ്രിപ്പയർ ചെയ്യണം. അതുപോലെ എക്കോ ഡോട്ടിൻ പോലെയുള്ള സംരംഭങ്ങൾ, അത് വളരെ മികച്ച ഒരു ആശയമാണ്. ഈ അവസരം നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പരമാവധി അത് ഉപയോഗിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഓണാശംസകൾ.